ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ വളരെ പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ മുണ്ടമുടി മലയുണ്ട്, ഒരു ഭാഗത്ത് മുണ്ടമുടി മല, തൊട്ടപ്പുറത്ത് മുള്ളരിങ്ങാട് മല, അത് കഴിയുമ്പോൾ വാട്ടർഫോൾ തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്ഥലം ഞങ്ങളുടെ ഈ പ്രദേശത്തിനടുത്ത് തന്നെയാണ്. വളരെയധികം വിദേശികളെ ആകർഷിക്കുന്ന സ്ഥലം കൂടിയാണ് ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിനാൽ തന്നെ ആയിരിക്കാം നല്ല വിളവ് ഞങ്ങളുടെ മണ്ണിന് കിട്ടുന്നത് തന്നെ. നല്ല പ്രകൃതി, നല്ല പച്ചപ്പുള്ള പ്രദേശവും ഐശ്വര്യമുള്ള പ്രദേശവും ആയതുകൊണ്ട് തന്നെ ആണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ കൃഷി ചെയ്യുന്നത് ഇടവിളയായി കൃഷി ചെയ്യുന്നുവെങ്കിലും ഇടവിള ചെയ്യുന്നതിന് കൂടെ തന്നെ പല ഇനം വാഴകൾ. എൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അന്യം നിന്ന് പോയ വസ്തുക്കളെ, ചെടികളെ സൂക്ഷിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ പുതിയ രീതിയിലുള്ള സംരക്ഷിക്കുക എന്നുള്ളതും അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവം എനിക്കുണ്ട്. കൃഷിയിടങ്ങളിൽ വാഴ തന്നെയാണെങ്കിലും പാളയംകുടൻ, പൂവൻ, പടറ്റി, കദളി, ചെങ്കദളി, പിന്നെന്താ ഈ പൂജക്കദളി, ഇങ്ങനെയുള്ള എല്ലാ ഇനം വാഴ, ഏത്തവാഴ, ഇതെല്ലാം, ഞാലിപ്പൂവൻ, ഇതെല്ലാം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചേമ്പ്, പല ഇനമുള്ള ചേമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. ചേന മാത്രം ഒരു ഇനം എനിക്ക് കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് അത് ഞാൻ സ്ഥിരം കൃഷി ചെയ്തു പോരുന്നുണ്ട്. പിന്നെ പച്ചക്കറികളെല്ലാം വിഭിന്ന രീതിയിലുള്ള കൃഷി, പാവല് കൃഷി ചെയ്യുന്നതും, എൻ്റെ അടുത്ത് 5 ഇനം പാവല്, പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ 5 ഇനം പാവലുണ്ട്. കാട്ടുപാവല് തന്നെ 3 ഇനമുണ്ട്. നാടൻ പാവല് കൃഷി ചെയ്യുന്നുണ്ട്. നാടൻ പാവലും കാട്ടുപാവലും കൂടെ പോളിനേഷൻ ചെയ്തിട്ട് ഞാൻ പ്രത്യേക ഇനം ഒരുതരം പാവയ്ക്ക ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നന്നായി പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു കൃഷി രീതിയാണ് ഞാൻ കാത്തു സൂക്ഷിച്ചു പോരുന്നത്. അതോടൊപ്പം തന്നെ കൊക്കോ കൃഷി ചെയ്യുന്ന കൊക്കോയ്ക്ക് ഇപ്പം നല്ല വിലയുണ്ട്, നല്ല വിളവും ഉണ്ട്. കൊക്കോയിൽ നിന്ന് പുളിപ്പിച്ച് നല്ല പരിപ്പാക്കി കൊക്കോ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല മിഠായി ഉണ്ടാക്കാൻ കൊക്കോ, കാഡ്ബറീസിൻ്റെ മിഠായി കടകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതായതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാനും, വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഗസ്റ്റിനൊക്കെ കൊടുക്കാനും, മക്കൾക്ക്, എൻ്റെ മോനൊക്കെ തന്നെ 5 വയസ്സ് വരെയും ഒരു മിഠായിയും പുറമേ നിന്ന് വാങ്ങിച്ചു കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഈ കൊക്കോയിൽ നിന്ന് പല രൂപത്തിലും പല വർണ്ണത്തിലുള്ള മിഠായികൾ ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. പൂക്കൾ കൃഷി ചെയ്യുക എന്നുള്ളത് വീടിനൊരു വലിയ നല്ല അലങ്കാരമാണ്. വീടിന് പരിസരത്തോടെ പൂക്കൾ നിൽക്കുക എന്ന് പറയുന്നത് നല്ല ശുദ്ധമായ വായു, നല്ല സുഖമുള്ള സ്മെല്ല്, അത് വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണുമ്പോഴുള്ള സുഖം എനിക്കോ കാണുമ്പോൾ തൃപ്തിയാണ്. മറ്റുള്ളവർക്ക് കാണുമ്പോഴും പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടാവുന്നതായ ഒരു സുഖം കണ്ണിന് നയനാനന്ദകരം എന്ന് പറയുന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും ഇത് നല്ലൊരു ഭംഗി, നല്ലൊരു കാഴ്ചക്കാർക്ക് നല്ല ഭംഗി തോന്നാറുണ്ട്. അതുപോലെ നല്ല നല്ല സുഖമുള്ളൊരു സ്മെല്ല് പരിസരം മുഴുവൻ. മുല്ല, റോസ്, ജമന്തി, വെന്തി ചെടികളൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നതുകൊണ്ട് നല്ല സുഖമുള്ള ഒരു വായു പ്രകൃതിയിൽ തന്നെ വരുന്നുണ്ട്.